സുഖദേവ ഗോസ്വാമി ആത്മജ്ഞാനപരമായി പ്രബലനായിരുന്നുവെന്ന് മാത്രമല്ല, അദ്ദേഹം അധികതരമായി ഭഗവത് ഭക്തർക്ക് പ്രിയപ്പെട്ടവനുമായിരുന്നു. ആകയാൽ അദ്ദേഹം ഈ അതിശ്രേഷ്ഠമായ ആഖ്യാനത്തിന്റെ ശ്രീമദ് ഭാഗവതം ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. മ്യൂട്ടാക്ക് ശബ്ദം വരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തിഹം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിന്. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്യരാധാ ഗോവിന്ദമന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എന്റെ നെറ്റ് പോകുമെന്ന് എനിക്ക് അറിഞ്ഞോട്ടെ. ചാർജ് കേറുന്നില്ല എന്ന് തോന്നുന്നു. മാതാജി അന്നേരം വീഡിയോ വേണമെങ്കിൽ ഓഫാക്ക്, എന്നിട്ട് പഠിപ്പിക്കും. അല്ല, ചാർജ് തീർന്നോ? കേറുന്നില്ല. ചാർജ് ഞാൻ ഇട്ടിട്ടുണ്ട്, കേറുന്നില്ല. നിങ്ങളുടെ ശ്ലോകം 14 അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. യാവത് ന ജായതേ പരാവരേ അസ്മിൻ ശോഷരേ ദ്രംഷ്ടരി ഭക്തിയോഗഃ താവസ്തവീയ പുരുഷസ്യ രൂപം ക്രിയാവസാനേ പ്രയത സ്മരേത. യാവത് ന ജായതേ പരാവരേ അസ്മിൻ വിശേഷരേ ദ്രഷ്ടരി ഭക്തിയോഗഃ താവസ്തവീയ പുരുഷസ്യ രൂപം ക്രിയാവസാനേ പ്രയത സ്മരേത. അതിലൊരാൾ ചൊല്ലിക്കൊള്ളു. യാവൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാവൻ ന ജായേത പരാവരേസ്മിൻ വിശേഷരേ ദഷ്ടരി ഭക്തിയോഗഃ താവത് സവീയ പുരുഷസ്യ രൂപം ക്രിയാവസാനേ പ്രയതാ സ്മരേത. ഹരേ കൃഷ്ണ.
കൃഷ്ണ പ്രധാന പദാർത്ഥം ശീലപ്രഭാതർക്ക് ജയ യാവത് അത്രയും കാലം ന അരുത് ജായേത പുഷ്ടിപ്പെട്ടുക അതീന്ദ്രിയമായ അവരെ ലൗകികമായ അസ്മി ഈ രൂപത്തിൽ ഈശ്വരെ ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ അത്. വായിക്കട്ടെ മാതാജി. വായിച്ചു. ദ്രഷ്ടാവ് ഭക്തിയോഗ ഭക്തിയുത സേവനം താവത് സുദീർഘമായ സ്തവീയ സ്ഥൂല ഭൗതികവാദി പുരുഷസ്യ വിരാട് പുരുഷന്റെ രൂപം ബൃഹത് രൂപം ക്രിയ അവസാനെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ പരിസമാപ്തി വരെ പ്രയത ശ്രദ്ധാപൂർവം സ്മരിക്കണം. രേഷ്ണ തീർന്നത് വായിച്ചു. ഭാവാർത്ഥം ശീലപ്രഭാതർക്ക് ജയ ഭൗതികവാദി പരമദിവ്യത്വ പുരുഷനിൽ പ്രേമയുധ സേവന ഭാവം വളർത്തിയെടുക്കാത്ത പക്ഷം അതീന്ദ്രിയ ലോകത്തെയും ലൗക്യ ലോകത്തെയും ദ്രഷ്ടാവ് അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ പരിസമാപ്തി വരെ ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ഭക്തിയിൽ മുന്നേറി ഭഗവാൻ കൂടുതൽ ഭഗവാനോട് അടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പൊ ഏത് തലത്തിലെത്തിയ യമം നിയമം ആസനം പ്രാണായാമം പ്രത്യാഹാര ധാരണ ധ്യാനം പ്രത്യാഹാര ആ ഘട്ടമൊക്കെ എത്തിയല്ലേ. പിന്നെ അതേപോലെ മറ്റതിലാണെങ്കിലോ ഭക്തി നവയുധ ഘട്ടങ്ങൾ വരുമ്പോഴാണ് ശ്രവണ കീർത്തന സ്മരണം അതല്ല ശ്രദ്ധ സാധുസംഗം ഭജനക്രിയ അനർത്ഥ നിവൃത്തി അനർത്ഥ നിവൃത്തി പിന്നെ നിഷ്ഠാരുചി അല്ലെ. നിഷ്ഠാരുചി ആസക്തി ഭാവം പ്രേമം. അപ്പൊ ഇവിടെ അനർത്ഥ നിവൃത്തി അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അനർത്ഥ നിവൃത്തിയും അതേപോലെ പ്രത്യാഹാരം എന്ന് വെച്ചാൽ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചാലേ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം വരത്തുള്ളൂ അല്ലെ. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക വഴി ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് നമുക്ക് ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രേമയുടെ സേവന ഭാവം വളർത്തിയെടുക്കണം അല്ലെ. അപ്പൊ ഒരു ഭൗതികവാദി അങ്ങനെ വളർത്തിയെടുക്കാത്ത പക്ഷം അയാൾ ആരെ തന്നെ ആരാധിച്ചാൽ മതി എന്നാണ് പറയുന്ന വിശ്വരൂപത്തെ തന്നെ ആരാധിച്ചാൽ മതി അല്ലെ. അപ്പൊ ഭക്തിയിൽ മുന്നേറുന്നത് വരെ നവയോഗി ആരെയാണ് ധ്യാനിക്കേണ്ടത്? വിരാട് രൂപത്തെയാണ് ധ്യാനിക്കേണ്ടത്. അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവസാനം വരെയും വിശ്വരൂപത്തെ ധ്യാനിക്കേണ്ടി വരും എന്നാണ്. ഭാവാർത്ഥം ലൗകികവും ആത്മീയവുമായ എല്ലാ ലോകങ്ങളുടെയും ഭവിഷ്യദ്വാദി പരമപുരുഷനായ പരമോന്നത ഭഗവാനാകുന്നു. അന്യത ഭഗവത്ഗീത 5:29 പറഞ്ഞിരിക്കുന്ന ഇതാണ് ഭോക്താരം യജ്ഞ തപസ എന്നുള്ള സുഹൃതം സർവഭൂതാനം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. ഇർച്ഛതി എന്നാണ്. ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ടാണ് അവിടെ വരുന്നത്. ഇർച്ഛതി എന്നാണ്. ശാന്തിയും ഇർച്ഛതി എന്നാണ്. അപ്പൊ എന്താണ് നമ്മൾ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും ഭോക്താവ് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഏത് യജ്ഞങ്ങളുടെയും നമ്മൾ കർമ്മങ്ങളുടെ എല്ലാം യജ്ഞം എന്ന് പറയുമ്പോൾ ഇവിടെ കർമ്മങ്ങൾ ഭഗവാൻ അധിഷ്ഠിത സമർപ്പിച്ചുകൊണ്ടുള്ള എല്ലാ കർമ്മങ്ങളുടെയും ഭോക്താവ് ഭഗവാൻ തന്നെയാണ്. നമ്മളത് ഗോവർദ്ധന ലീലയിലും നമ്മൾ കണ്ടതാണ് അല്ലെ. ഭഗവാൻ തന്നെ ഗോവർദ്ധന പർവ്വതമായിട്ട് എല്ലാ അർച്ചനകളും അല്ലെ അർപ്പണങ്ങളും സ്വീകരിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ എല്ലാ ലോകങ്ങളുടെയും പരമ ആസ്വാദകനും പരമ കല്യാണകാരകനും പരമപുരുഷനാകുന്നു. അതായത് എല്ലാം ഭഗവാൻ തന്നെയാണ് ആകുന്നു എന്നുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മളെല്ലാം ഭഗവാനിൽ അർപ്പിച്ച് എല്ലാം ചെയ്യണം. എല്ലാത്തിൻ്റെയും നമുക്ക് ഫലം തരുന്നതും അതേപോലെ തന്നെ എല്ലാത്തിൻ്റെയും ഫലം ആസ്വാദകനും എല്ലാം പരമ കല്യാണകാരൻ എന്ന് വെച്ചാൽ നമുക്ക് നന്മ വരുന്ന കല്യാണം എന്ന് വെച്ചാൽ ഒരു നല്ല പറയുന്നത് മഹത്തായിട്ടുള്ള നമുക്ക് സന്തോഷകരമായിട്ടുള്ള നന്മ വരുന്ന ഒരു കാര്യമാണ് കല്യാണം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാം നമുക്ക് നൽകുന്നത് പരമപുരുഷനാണ്. ആധ്യാത്മിക ലോകം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെയും ലൗകിക ലോകം അദ്ദേഹത്തിന്റെ ബഹിരംഗ ശക്തിയുടെയും ആവിഷ്കരണമാകുന്നത് നമുക്കറിയാം. ഭഗവാനിൽ നിന്നാണ് ഭൗതിക പ്രകൃതി
ഉടലെടുത്തതും അതേപോലെ തന്നെ ഭഗവാന്റെ ഏതാണ് ആധ്യാത്മിക ലോകം എന്ന് പറയുന്നതാണ് അന്തരംഗ ശക്തി അല്ലെ. ആ ശക്തിയിൽ നിന്നാണ് ഭഗവാൻ എക്സ്പാൻഷൻ പല പല വിസ്തരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് യോഗമായയുടെ ശക്തിയാലാണ് അല്ലെ. മറ്റേതേതാ മഹാമായ അല്ലെ. ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോൾ മഹാമായ, അന്തരംഗ ശക്തി എന്ന് പറയുമ്പോൾ യോഗമായ. ലൗകിക ലോകം അദ്ദേഹത്തിന്റെ പഠിച്ചു. ജീവസത്തകൾ അദ്ദേഹത്തിന്റെ പ്രാന്തീയ ശക്തിയാവുന്നു. അതായത് തടസ്സ ശക്തി. പ്രാന്തീയം എന്ന് പറഞ്ഞാൽ ബോർഡർ അല്ലെ, അതിർത്തി. അപ്പൊ ഞാൻ പറഞ്ഞു കയ്യാലപ്പുറത്തിരിക്കുന്നത് പോലെയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. അതുകൊണ്ടാണ് അതിന് നമ്മൾ എന്താന്ന് പറയുന്നത് ബോർഡർ ലൈൻ പവർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് പാകിസ്ഥാനിലോട്ട് വേണമെങ്കിലും പോകാം, എവിടെ വേണമെങ്കിലും വരാം, ഇന്ത്യയിലോട്ട് വേണമെങ്കിലും ആകാം എന്നുള്ളത് പോലെയാണ്. അപ്പൊ ഭൗതികതയിലോട്ടോ ആധ്യാത്മികതയിലോട്ടോ നമുക്ക് വീഴാനായിട്ട് പറ്റിയ ഒരു തരത്തിലുള്ള ഒരു സ്ഥാനമാണ് ആർക്ക് തന്നിരിക്കുന്നത്? ഈ നമുക്ക് ജീവസത്തകൾക്ക് തടസ്സശക്തിയിലൂടെ തന്നിരിക്കുന്നത്. മാത്രവുമല്ല അവരുടെ മനോബന്ധം പോലെ, ആരുടെ തടസ്സശക്തിയുടെ ജീവസത്തയുടെ മനോബന്ധം പോലെ അവർക്ക് ആത്മീയ ലോകങ്ങളിലോ ലൗകിക ലോകങ്ങളിലോ വസിക്കാൻ കഴിയും. അപ്പൊ നമ്മളാണ് തീരുമാനിക്കുന്നത് എങ്ങോട്ട് പോകണം എന്ന്. നമ്മളിപ്പോ കുറച്ചു പേര് ആധ്യാത്മികതയിലോട്ട് വരാമെന്ന് തീരുമാനിച്ചല്ലേ. അതേസമയം കൂടുതൽ ആളുകൾ ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഭൗതികതയിലാണ് നിൽക്കുന്നത്. ജീവസത്തകൾ ഭഗവാനുമായി ആത്മീയ ഐക്യം പ്രാപിച്ചവരാകയാൽ ഭൗതിക ലോകം അവയ്ക്ക് യോഗ്യമായ സ്ഥലമല്ല. കാരണം എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശമാണ് അല്ലെ. അത് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആത്മീയ ജ്ഞാനം ലഭിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ ഭൗതിക ലോകം നമുക്ക് യോജിച്ച സ്ഥലമല്ല, ഇതൊരു ജയിലറയാണ് അല്ലെങ്കിൽ ദുഃഖാലയമാണ്. മാത്രമല്ല ജീവസത്തകൾ ഭൗതിക ലോകത്തിന്റെ നിയമങ്ങളാൽ വ്യവസ്ഥീകൃതമായി തീരുന്നു. അപ്പൊ ഭൗതികതയിൽ നിൽക്കുമ്പോൾ ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കേണ്ടി വരിക. അപ്പൊ അതിൽ നമ്മൾ ബന്ധനസ്ഥരായിട്ട് മാറുന്നു. ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്ന ജീവസത്തകൾ അതീന്ദ്രിയ ലോകത്തിൽ തന്നോടൊപ്പം വസിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു അല്ലെ. അപ്പൊ ഭഗവാനോടൊപ്പം ഉണ്ടായിരുന്നവർ തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒറിജിനൽ കുടുംബത്തിലേക്ക് തിരിച്ചു ചെല്ലണമെന്ന് മാതാപിതാക്കൾ സ്വന്തം മക്കൾ വരണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ ഭഗവാന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളെ പ്രബുദ്ധമാക്കാൻ അവരെ സ്വഭവനത്തിലേക്ക് ഭഗവത് സന്നിധിയിലേക്ക് അതിവേഗം തിരികെ വിളിക്കാനായി എല്ലാ വേദങ്ങളും വെളിപ്പെട്ട ഗ്രന്ഥങ്ങളും ഭൗതിക ലോകത്തിന് ഉപദേശിച്ച് നൽകിയിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്? വേദങ്ങളല്ലേ. എങ്ങനെ വേദങ്ങളിൽ പറയുന്ന അനുസരിച്ച് നമ്മൾ ജീവിച്ചാല് അനുഷ്ഠാനങ്ങൾ ചെയ്താല് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്താം എന്നാണ് ഉപനിഷത്തുകളും വേദങ്ങളും സൂത്രങ്ങളും അല്ലെ. പിന്നെ ഭാഗവതം പുരാണങ്ങളും അതേപോലെ തന്നെ മഹാഭാരത ഇതിഹാസവും എല്ലാം പറയുന്നത് അല്ലെ. രാമായണവും മഹാഭാരതവും എല്ലാം പറയുന്നത് ബദ്ധാത്മാക്കളെ പ്രബുദ്ധരാക്കി തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം വെളിപ്പെട്ടാന്ന് വെച്ചാൽ റിവീൽഡ്, പറയപ്പെട്ട എന്നാണ്. നമുക്ക് ബോധ്യമാക്കി തന്ന എന്നുള്ളതിനാണ് വെളിപ്പെട്ട. നമ്മളിപ്പോ ഭാഗവതം നമുക്ക് ബോധ്യപ്പെട്ട് വരുന്നുണ്ട് അല്ലെ. അതേപോലെ ഭഗവത്ഗീത നമുക്ക് ബോധ്യപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ കൃതികളും അതേപോലെ തന്നെ രാമായണവും മഹാഭാരതവും ഒക്കെ നമുക്ക് വായിച്ചും കേട്ടും ഒക്കെ നമുക്കിപ്പോ കുറെയൊക്കെ അറിയാവുന്ന. അതാണ് വെളിപ്പെട്ട, റിവീൽഡ് ചെയ്യപ്പെട്ട എന്നാണ്. നിർഭാഗ്യവശാൽ നമ്മൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ബദ്ധജീവാത്മാവ് ബദ്ധജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളെ നിരന്തരം ക്ലേശിക്കുന്നു എങ്കിൽ തന്നെയും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിനെ പറ്റി ശേഷം ഉത്കണ്ഠാകുലനല്ല. അപ്പൊ ഭൗതികതയിൽ മുഴുകി കഴിഞ്ഞാല് പിന്നെ എന്താണ്? നമ്മൾ ആധ്യാത്മികതയെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല അല്ലെ. ഭൗതികതയിൽ നമുക്ക് 3 വിധ ക്ലേശങ്ങളുണ്ട്. ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. അപ്പൊ ഈ 3 ക്ലേശങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എല്ലായിടത്തും വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട് അല്ലെ. പെരുമഴ, പേമാരിയിലല്ലേ വീടുകൾ നശിക്കുന്നു. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്കുണ്ടാകുന്നു. കറണ്ടില്ല, വെള്ളമില്ല. അങ്ങനെ എല്ലായിടത്തും വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കുടിവെള്ളം കിട്ടണം അല്ലെ. അതില്ല. അപ്പൊ അങ്ങനെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് കുറവാണ്. നമ്മൾ ഉത്കണ്ഠാകുലരല്ല എന്നാണ്. പാപങ്ങളും നന്മകളും സമ്മിശ്രമായി തെറ്റായി നയിക്കപ്പെടുന്ന അവരുടെ ജീവിത രീതിയാണ് ഇതിന് കാരണം. ഭൗതികതയിൽ എന്ത് വരുന്നു? പുണ്യപാപ ഫലങ്ങൾ വരുന്നുണ്ടല്ലേ.
അപ്പൊ അതില് കുഴഞ്ഞു കിടക്കുകയാണ് നമ്മൾ എന്നാണ്. കർമ്മങ്ങളിൽ നന്മയുള്ള ചിലർ ഭഗവാനുമായിട്ടുള്ള അവരുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കാൻ തുടങ്ങുമെങ്കിലും അവർ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ ഗ്രഹിക്കാൻ ശക്തരല്ല. അപ്പൊ ശരിയായിട്ടൊരു ഭക്തനായാല് നമുക്ക് ഭഗവാനെ കുറിച്ച് നല്ല ജ്ഞാനം ഉണ്ടായാലേ ഭഗവാനെ കുറിച്ച് ഗ്രഹിച്ചാലേ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ടുള്ള വഴികൾ നമ്മൾ ചെയ്യൂ അല്ലെ. അപ്പൊ അതിന് ചിലർക്ക് അങ്ങോട്ട് ഒരു ശ്രദ്ധ ഉണ്ടെങ്കിലും അവർ ശരിയായിട്ടുള്ള ആ രൂപത്തിൽ എത്തുന്നില്ല എന്നാണ്. ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുകയും അദ്ദേഹത്തിന്റെ സേവനത്തിൽ വ്യാപൃതം ആകുകയുമാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം. അത് പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ജീവസത്തകളുടെ സ്വാഭാവിക അവസ്ഥയും അത് തന്നെയാണ്. കാരണം എന്താ സ്വാഭാവിക അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനിൽ നിന്ന് വന്നു തിരിച്ച് ഭഗവാനിൽ പോകണം അല്ലെ. അതാണ് നമ്മുടെ സ്വാഭാവിക അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ നിന്ന് വന്നു അവിടേക്ക് തിരിച്ചു പോവുക എന്നുള്ളത്. വീട്ടിൽ നിന്ന് വന്ന് വീട്ടിലേക്ക് തിരിക്കുക അല്ലെ. നമ്മൾ എവിടെ പോയാലും എന്താണ് സമയം കഴിയുമ്പോൾ നമ്മൾ എവിടെ എത്തും? തിരിച്ച് നമ്മുടെ വീട്ടിലെത്തും അല്ലെ. അതാണ് നമ്മുടെ സ്വാഭാവിക അവസ്ഥ. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നമ്മൾ ജീവസത്തകൾ എവിടെ എത്തണം? ഭഗവാനിൽ എത്തിച്ചേരണം, ധാമത്തിൽ എത്തിച്ചേരണം. എന്നാൽ വ്യക്തിശൂന്യവാദികളും ഭഗവാന്റെ പ്രേമയുത സേവനം സമർപ്പിക്കുന്നതിന് അശക്തരുമായവരെ ഭഗവാന്റെ നിരാകാര ഭാവത്തിൽ വിരാട് രൂപത്തിൽ അഥവാ വിശ്വരൂപത്തിൽ ധ്യാനിക്കാൻ ഉപദേശിച്ചിരിക്കുന്നു. അപ്പൊ വ്യക്തിഗതമായിട്ടുള്ള ഭഗവാന്റെ രൂപം ദർശിക്കാനോ അതിൽ വിശ്വസിക്കാനോ അതിന് ആരാധന നടത്തുവാനോ സാധിക്കാത്ത ആരാണ്? വ്യക്തിശൂന്യവാദികൾ അല്ലെ, നിരാകാരന്മാര്. നിരാകാരം ഭഗവാന് ആകാരമില്ലെന്ന് വിശ്വസിക്കുന്നവർ അവര് വിശ്വരൂപത്തിലാണ് ധ്യാനിക്കേണ്ടത്. ജീവിതത്തിൽ ഏതെങ്കിലും ധ്യാനിക്കണമല്ലോ അല്ലെ. അപ്പൊ ശരിയായിട്ടുള്ളത് ധ്യാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഭഗവാന്റെ ഇതൊരു ഭൗതികമായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള രൂപമാണ് അല്ലെ. ശരിയായിട്ടുള്ള രൂപമാണ് സ്വരൂപം ഭഗവാന്റെ. അതിനെ നേടാനായിട്ട് സാധിക്കുന്നില്ല എങ്കില് വിരാട് രൂപത്തെങ്കിലും ചെയ്യുക, സേവിക്കുക. ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷം പ്രാപ്തമാക്കാൻ ഒരുവൻ സർവ്വതാ ആഗ്രഹിക്കുന്ന പക്ഷം ഭഗവാനുമായുള്ള അവന്റെ വിസ്മൃത ബന്ധത്തെ അഥവാ നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുവാനും അവന്റെ സ്വാഭാവികമായ സ്വതന്ത്ര അവസ്ഥയെ വീണ്ടെടുക്കുവാനും അവൻ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തീർച്ചയായും പരിശ്രമിക്കണം. നമുക്ക് ഒരു ലിമിറ്റഡ് ഫ്രീഡമാണ് തന്നിട്ടുള്ളത് അല്ലെ. ആ ലിമിറ്റഡ് ഫ്രീഡം വെച്ചിട്ടാണ് നമ്മൾ ഭഗവാന് ഭക്തിയുടെ സേവനം വഴി സേവിക്കാൻ ശ്രമിക്കുന്നത് അല്ലെ. അപ്പൊ അത് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റിയില്ലെങ്കിൽ, അങ്ങനെയുള്ള ആഗ്രഹം നമുക്ക് വന്നില്ലെങ്കിൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം, അതായത് പിതാവ് മക്കൾ എന്നുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അല്പജ്ഞാനികളായ പ്രാരംഭകരെ, അതായത് നവയോഗികളെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ നിരാകാര ഭാവത്തിലുള്ള വിരാട് രൂപത്തിലുള്ള അഥവാ ബൃഹത് രൂപത്തിലുള്ള ധ്യാനം അവനെ ഭഗവാന്റെ വ്യക്തിഗത സമ്പത്തിലേക്കുള്ള യോഗ്യതയിലേക്ക് ക്രമേണ ഉന്നമിപ്പിക്കുന്നു. അപ്പൊ വിരാട് രൂപത്തിനെ ധ്യാനിച്ച് അവസാനം എന്ത് ചെയ്യും? അയാള് ആരിലെത്തും? ഭഗവാന്റെ രൂപത്തിൽ അല്ലെ. രൂപത്തെ ധ്യാനിക്കാൻ നമ്മൾ പറയില്ലേ, വളയത്തിലൂടെ ചാടി വളയമില്ലാതെ ചാടുന്നു നമ്മൾ പറയത്തില്ലേ, അതേപോലെ. അപ്പൊ ഒരു വളയം ഇല്ല, വളയത്തില്, അതായത് വിരാട് രൂപം എന്ന് പറയുന്ന വളയത്തിലൂടെ ആരാധന നടത്തി അവർക്ക് എവിടെ എത്താനായിട്ട് സാധിക്കും? അത് കളഞ്ഞിട്ട് യഥാർത്ഥത്തിലുള്ള ആ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാനായിട്ട് അവർക്ക് ക്രമേണ സാധിക്കും. പക്ഷെ അവരതിന് ശ്രമിക്കണം അല്ലെ. നാനാ പ്രകാരത്തിലുള്ള ഗ്രഹങ്ങളും സാഗരങ്ങളും പർവ്വതങ്ങളും നദികളും ഇതെല്ലാം വിരാട് രൂപത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതാണ്. പക്ഷികളും ക്രൂര മൃഗങ്ങളും മനുഷ്യരും ദേവന്മാരും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതെല്ലാം ഭഗവാന്റെ വിരാട് രൂപത്തിന്റെ വിവിധ ഭാഗങ്ങളും അവയവങ്ങളും ആകുന്നത് എപ്രകാരമാണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി മുൻ അധ്യായങ്ങളിൽ എവിടെയാണ് കിടക്കുന്നത്? ഉദ്ദേശിച്ചിരിക്കുന്ന വിരാട് രൂപത്തെ കലേഷന് ധ്യാനിക്കണമെന്ന് ഒരുവനെ ഉപദേശിക്കുന്നു. സകലമാന ജനങ്ങൾക്ക് സന്തോഷ നിർഭരവും സമാധാനപൂർണവുമായ വസതിയായി പ്രത്യക്ഷമാകുകയും ചെയ്യുന്ന വിട്ടല്ലേ നിർദ്ദേശിച്ചിരിക്കാൻ വിരാട് രൂപത്തെ ധ്യാനിക്കണമെന്ന് ഒരുവനെ ഉപദേശിക്കുന്നു. വണ്ണമുള്ള ചിന്ത പോലും പരമസത്യത്തിലേക്കുള്ള ഒരു തരത്തിലുള്ള ധ്യാനമാകുന്നു. അപ്പൊ നമ്മൾ ആ ഭഗവാനെ വിരാട് രൂപത്തെ ചിന്തിക്കുന്നത് തന്നെ ഏതായിട്ട് മാറുന്നു? ശരിയായിട്ടുള്ള ധ്യാനം അല്ലെങ്കിൽ പോലും ഒരു ചെറിയ തരത്തിലുള്ള ധ്യാനമായിട്ട് അത് വരുന്നു. അപ്പൊ പർവ്വതത്തെ
അല്ലെങ്കിൽ നദിയെ അല്ല, ഇപ്പൊ നമ്മൾ ഗംഗ, യമുന ഇതൊക്കെ ആരാധിക്കുന്നുണ്ട് അല്ലെ. ഗോവർദ്ധന പർവ്വതത്തെ ആരാധിക്കുന്നു, ഹിമാലയ പർവ്വതത്തെ ആരാധിക്കുന്നു. അപ്പൊ അങ്ങനെ അവിടെയൊക്കെ എന്തുകൊണ്ട് ആരാധിക്കുന്നത്? അതൊക്കെ ഭഗവാനാണ് എന്നല്ലേ നമ്മൾ വിചാരിച്ച് ആരാധിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ആരാധിച്ച് ശരിക്കും ഭഗവാന്റെ സ്വരൂപത്തെ ആരാധിക്കാനായിട്ട് നമുക്ക് ഇടയാകും എന്നാണ് ഇവിടെ പറയുന്നത്. മാത്രവുമല്ല, അമിതമുള്ള ധ്യാനം ആരംഭിക്കുന്ന ഉടനെ ഒരുവന്റെ ധാർമ്മികമായ ഗുണങ്ങൾ വികസിക്കുകയും സമഗ്ര പ്രപഞ്ചവും ലോകത്തിന്റെ സകലമാന ജനങ്ങൾക്ക് സന്തോഷ നിർഭരവും സമാധാനപൂർണവുമായ വസതിയായി പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഏതാ? ലോകം മുഴുവൻ, ബ്രഹ്മാണ്ടം മുഴുവൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള, എല്ലാവർക്കും സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു വീടായിട്ട് മാറും. അപ്പൊ നമ്മൾ ആ വിരാട് രൂപത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ അല്ലെ, ഒരു അംഗത്തെ ആരാധിച്ചു തുടങ്ങിയാൽ പോലും അത് നമുക്ക് ഭഗവാനിലേക്ക് എത്തിക്കുന്നു. നമ്മൾ ഗംഗയെ ആരാധിക്കുമ്പോഴും നമ്മൾ ഗംഗ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോ ഭഗവാന്റെ കാൽപാദങ്ങളെ വന്ദിക്കാനായിട്ട് നമുക്ക് സാധ്യമാകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ലോകം മുഴുവൻ എന്തായിട്ട് കണക്കാക്കുന്നു? വസതിയായിട്ട് അല്ലെ, ഒരൊറ്റ വസതിയായിട്ട്. എന്താ പറയുന്ന? വാസുദേവ കുടുംബകം അല്ലെ, അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വ്യക്തിഗതമോ വ്യക്തിശൂന്യമോ ആയ ഭഗവാൻകളുള്ള അത്തരം ധ്യാനം കൂടാതെ മനുഷ്യരുടെ സർവ നല്ല ഗുണങ്ങളും അവന്റെ വ്യവസ്ഥാപിതമായ അവസ്ഥയെ സംബന്ധിക്കുന്ന മിഥ്യാബോധത്താൽ ആവരണം ചെയ്യപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് വ്യക്തിഗതമോ വ്യക്തിശൂന്യമോ ആയ ഭഗവാനിലുള്ള ഒരു സെന്റൻസ് കൂടെ ഉണ്ട് മാതാജി. ലോകത്തിലെ സകലമാന ജനങ്ങൾക്ക് ഇത് പറഞ്ഞു. വ്യക്തിഗതമോ വ്യക്തിശൂന്യമോ ആയ ഭഗവാനിലുള്ള അത്തരം ധ്യാനം കൂടാതെ മനുഷ്യർക്ക് സർവ നല്ല ഗുണങ്ങളും അവന്റെ വ്യവസ്ഥാപിത അവസ്ഥയെ സംബന്ധിക്കുന്ന മിഥ്യാബോധത്താൽ ആവരണം ചെയ്യപ്പെടുന്നു. മാത്രവുമല്ല, അത്തരം വർദ്ധിച്ച ജ്ഞാനം ജ്ഞാനത്തിന്റെ അഭാവത്തിൽ കൂടാതെ അത്തരം വർദ്ധിച്ച ജ്ഞാനം കൂടാതെ ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും മനുഷ്യർക്ക് നരകമായി തീരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? ആദ്യം വിരാട് പുരുഷനെങ്കിലും നമ്മൾ ആരാധിച്ചു തുടങ്ങിയ പ്രകൃതിയിലെ ഭഗവാന്റെ അംശങ്ങളെന്ന് നമ്മൾ കണക്കാക്കിയിരിക്കുന്ന എല്ലാ വസ്തുക്കളെയും അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന വസ്തുക്കളെയൊക്കെ നമ്മൾ ആരാധിക്കുക. അങ്ങനെ ആരാധിച്ച് നമുക്ക് ഭഗവാന്റെ രൂപത്തില് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് ഈ ഭൗതികമായിട്ടുള്ള വ്യവസ്ഥാപിത അവസ്ഥയൊക്കെ നമുക്ക് മാറ്റാനായിട്ട്, അതൊക്കെ മിഥ്യാബോധത്താൽ ആവരണം ചെയ്തിരിക്കുന്നതാണ്. അതെല്ലാം നമുക്ക് മാറ്റി മനുഷ്യരുടെ സർവ്വ നല്ല ഗുണങ്ങളും നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള വർദ്ധിച്ച ജ്ഞാനം നമുക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ ലോകം എന്തായിട്ട് മാറും? നരക തുല്യമായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. സമയമുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ശ്ലോകം 15. 53 ഉള്ളു മാതാജി, ഒരെണ്ണം കൂടെ എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ഥിരം സുഖം ച ആസനം അസ്ഥിതോ യഥാ ജിഹാസോ ഇമമംഗലോകം കാലേ ച ദേശേ ച മനോ ന സജ്ജയേത് പ്രാണാനി യച്ഛേ മനസാ ജിജാസുഃ. സ്ഥിരം സുഖം ച ആസനം ആസ്ഥിതോ യദി സദാ ജിഹാസോ ഇമം അംഗലോകം കാലേ ച ദേശേ ച മനോ ന സജ്ജയേത് പ്രാണാനി യച്ഛേ മനസാ ജിജാസുഃ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ഥിരം സുഖം ച അസമാനസ്ഥിതോ സുരിമം അംഗലോകം കാലേ ച ദേശേ ച മനോ ന സജ്ജയേത് പ്രാണാന്യച്ചേൻ മനസാജിദാസു. ഹരേ കൃഷ്ണ. ആദ്യത്തെ 2 വരി തിരിച്ച്. സ്ഥിരം സുഖം ച ആസനം യദി സദാ ജിഹാസോ ഇമം അംഗലോകം എന്നാണ്. സദാ സദാ എന്നാണ്. നോക്കട്ടെ ജിഹാസു ഇമം അംഗലോകം. ഞാൻ നോട്ട് ചെയ്ത് വായിച്ചപ്പോ സാധാരണയായി പോയി.
അല്ലേ? ആ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഇവിടെ പിടിച്ചു നോക്കാം. യതി യഥാ യതി യഥാ. ജിഹാസു വിലാസുര്യം യതിഹി അങ്കലോകം. യതിഹി യഥാന്നല്ലേ കൊടുത്തേക്കുന്നത്? ജിഹാസു എന്നൂടെ വായിക്കാം. സ്ഥിരം സുഖം ജ ആസനം ആസ്ഥിതോ യതി യഥാ ജിഹാസു വിലാസുര്യം അങ്കലോകം അങ്കലോകം. എന്നാണ്. യതി മാതാജി യതിഹി സന്യാസി യഥാ എപ്പോഴല്ല അങ്ങനെയാ കൊടുത്തേക്കുന്നത്. അപ്പം യതി യഥാ അങ്ങനെ വരുമോ? യതി യഥാ. ജിഹാസു യതി യഥാ അങ്കലോകം. ജിഹാസുരി സ്ഥിരം അങ്കലോക സുഖം ച ആസനം കാലേജ ആസ്ഥിതോ ദേശാനം. യതി യഥാ ജിഹാസു ഇമം അങ്കലോകം. ഹരേ കൃഷ്ണ. ജിഹാസു ഇവിടെ ഇമം അങ്കലോകം എന്നാണ്. ഇമം അങ്കലോകം. ജിഹാസു ഇമം അങ്കലോകം അങ്ങനെയാണ് തിരിച്ചു വരിക. പ്രധാന പദാർത്ഥം ശീലപ്രഭാതക്കിന്റെ സ്ഥിരം പ്രതിബന്ധമില്ലാതെ സുഖം ചാവും ആസനം സമാധാനമായി ഉപവിഷ്ടനായിക്കൊണ്ട് ആസ്ഥിത നിവിഷ്ടനായിക്കൊണ്ട് യതി സന്യാസി യഥാ എപ്പോഴെല്ലാം ജിഹാസു ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ച് ഇമം ഇത് അംഗ ഹേ രാജാവേ ലോകം ഈ ശരീരം കാലത്ത് ചാവും ദേശേ ഉചിതമായ സ്ഥലത്ത് കൂടി മനസ്സ് അല്ല സജ്ജയേത് സംഭ്രാന്തമാകരുത്. ഇന്ദ്രിയങ്ങൾ തീർച്ചയായും നിയന്ത്രിക്കണം. മനസ്സാ ജിത അസു പ്രാണവായുവിനെ അടക്കി. അപ്പൊ നമ്മളിവിടെ ഏതാണ് അഷ്ടാംഗ യോഗയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അഷ്ടാംഗ യോഗയില് ഏതാണ് നമ്മൾ ആസനം സമാധാനപരമായി ഉപവിഷ്ടനായി കൊണ്ട് അല്ലെ പ്രാണവായുവിനെ ക്രമീകരിച്ച് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതെ, മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ. അപ്പൊ പ്രാണായാമം, യമം, നിയമം, പ്രാണായാമം, ആസനം അല്ലെ. പ്രാണായാമം, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഏത് വരുന്ന പ്രത്യാഹാരം. അതെ, അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുന്നു. പ്രത്യാഹാരം ആകുമ്പോ മനസ്സിനെ നിയന്ത്രിക്കുന്നു. രാജാവ് ഈ മർത്യലോകം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന യോഗി യഥായോഗ്യമായ സ്ഥല കാലങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടാതെ സ്വസ്ഥനായി ഉപവിഷ്ടനായി കൊണ്ട് പ്രാണവായുവിനെ യഥാവിധി നിയന്ത്രിച്ച് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പം നമ്മളിവിടെ അഷ്ടാംഗ യോഗയിൽ ആ വിവിധ ഘട്ടങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു കൊടുക്കണം. ഇത് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തി യോഗയാണ് യഥാർത്ഥത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള യോഗയെങ്കിലും ഈ കേൾക്കുന്ന കൂട്ടത്തില് ശിവദേവ മഹർഷി പിന്നെ പറയുമ്പോ അവിടെ ധാരാളം സന്യാസിമാര് വന്നിട്ടുണ്ടല്ലേ. എല്ലാവരും ഭക്തി യോഗ സ്വീകരിച്ചവരായിരിക്കത്തില്ല അല്ലെ. അപ്പൊ ഭക്തിയോഗയുടെ മേന്മയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് ശിവദേവ മഹർഷി ഏതിനെ കുറിച്ച് പറയുന്നു? മറ്റു യോഗകളെ കുറിച്ചും പറയുന്നു. കാരണം എന്താ? എല്ലാവരെയും സംപ്രീതിപ്പെടുത്തണം അല്ലെ. അപ്പൊ കേൾക്കാൻ വന്നിരിക്കുന്ന എല്ലാവരെയും സംപ്രീതിപ്പെടുത്തണം. ശിവദേവ മഹർഷി അതും കൂടെ ആഗ്രഹിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവിന് ഭക്തിയോഗ പറയുന്നതിനോടൊപ്പം തന്നെ മറ്റു യോഗകളും കൂടെ പറഞ്ഞിട്ട് എന്ത് പറയുന്നു? വീണ്ടും സ്ഥാപിക്കും. ഭക്തിയോഗയാണ് എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠമായത് എന്ന് സ്ഥാപിക്കാൻ കൂടെയാണ് മറ്റ് യോഗകളെ കുറിച്ച് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുടെ സേവനത്തിൽ പൂർണ്ണമായും നിരതരായിരിക്കുന്നവർക്കും ഓരോ പദന്യാസത്തിലും ഭഗവാനെ സർവ്വദാ സ്മരിക്കുന്നവർക്കും അദ്ദേഹത്തിന്റെ വ്യക്തിഗത സമ്പർക്കത്തിൽ പ്രവേശിക്കുന്നതിലൂടെ ഭഗവത് കൃപ അനായാസേന പ്രാപ്തമാകുന്ന ഭഗവത്ഗീത 8:14 വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതാണ് അനന്യചേത സ്വതം യോമാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ത നിത്യയുക്തസി യോഗിനഃ. അപ്പൊ എന്താണ്? നമ്മൾ ഓരോ ചുവട് വെപ്പിലും നമ്മൾ ആരെക്കുറിച്ച് ഓർക്കുന്നു? ഭഗവാനെ കുറിച്ച് ഓർക്കുന്നു. ഭഗവാന്റെ പ്രേമയുടെ സേവനത്തിൽ നമ്മൾ മുഴുകിയിരിക്കുന്നു, പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നു. ഓരോ പദം വയ്ക്കുമ്പോഴും സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പോഴും ഭഗവാനെ സ്മരിക്കുന്നു എല്ലായ്പ്പോഴും. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ്? അദ്ദേഹത്തിന്റെ വ്യക്തിഗത സമ്പർക്കത്തിൽ പ്രവേശിക്കുന്നതിലൂടെ ഭഗവത് കൃപ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കുകയും ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഭഗവാന്റെ കൃപ നമ്മൾ ചൊരിയും എന്നുള്ളതാണ്. അത്തരം വർത്തമാന ശരീരം ഉപേക്ഷിക്കുവാൻ അനുകൂലമായ മുഹൂർത്തം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇത് ഭഗവത്ഗീതയിൽ നമ്മൾ പറഞ്ഞതാണ്, പഠിച്ചതാണ്. ശരീരം എപ്പോ ഉപേക്ഷിക്കണമെന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഉത്തരായനത്തിലാണ്, ശരിക്കും പകൽ സമയം അല്ലേ, വെളിച്ചമുള്ളപ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്? ശരീരം ഉപേക്ഷിക്കേണ്ടത്.
അപ്പോ പുണ്യഫലങ്ങൾ ഒക്കെ ചെയ്യുന്നവര് ഏതാണ് പകൽ വെളിച്ചത്തില് സൂര്യപ്രകാശത്തില് അല്ലെങ്കിൽ ഏതാണ് സോളാർ ഇതനുസരിച്ച് 6 മാസമാണ് ഉത്തരായണം അല്ലെ. 6 മാസം സൂര്യൻ വടക്കോട്ട് പോകുന്ന ഭൂമധ്യരേഖയിൽ നിന്ന് വടക്കോട്ട് ഗമിക്കുന്ന ആ സമയത്ത് ശരീരം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അല്ലാതെ പാപികളായിട്ടുള്ളവർ അപ്പൊ അവർക്ക് ഉപരിലോകങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പാപികളായിട്ടുള്ളവർ ദക്ഷിണായനത്തിലെ ആ സമയമാണ്, അതായത് ഭൂമധ്യരേഖയിൽ നിന്ന് സൂര്യൻ താഴോട്ട് പോകുന്ന ആ കാലയളവ് 6 മാസം അല്ലെ. 6 കൂടുമ്പോണല്ലോ 6 മാസം 12 മാസം വരുന്നു. അപ്പം ദക്ഷിണായനത്തിൽ ആ കാലഘട്ടത്തില് ശരീരം ഉപേക്ഷിക്കുന്നവർ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പൊ അവർക്ക് എന്താണ് പാപഫലങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരും. അതേസമയം ഭക്തന്മാർക്ക് ഇതൊന്നും നോക്കേണ്ടതായിട്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഭക്തർക്ക് എപ്പം മരിച്ചാലും ഭൗതിക ശരീരം ഉപേക്ഷിച്ചാലും അവർക്ക് എവിടെ എത്താനായിട്ട് സാധിക്കും? ഭഗവത് പാദത്തില് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പിന്നെ ചന്ദ്രന്റെ വെച്ചിട്ട് നോക്കുമ്പോൾ ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും ഉണ്ട് അല്ലെ. നമ്മള് ഏതാണ് ഉപവാസമൊക്കെ എടുക്കുന്നത് ഇത് നോക്കിയിട്ടാണ് അല്ലെ, ചന്ദ്രപക്ഷം നോക്കിയിട്ടാണ്. അപ്പൊ ചന്ദ്രന്റെ ഗമനം നോക്കിയിട്ടാണ്. അപ്പൊ ചന്ദ്രന്റെ ഗമനം നോക്കുമ്പോ ശുക്ലപക്ഷം വെളുത്ത വാവ് ആ ദിവസങ്ങളിൽ മരിക്കുന്നതാണ് നമുക്ക് നല്ലത്. കറുത്തവാവ് ആ 15 ദിവസം മരിക്കുമ്പോൾ അത് നമുക്ക് എന്താണ് വീണ്ടും ജനനത്തിനും അതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ജീവിതമൊന്നും കിട്ടണമെന്നില്ല. അപ്പൊ അത് കൃഷ്ണപക്ഷം എന്ന് പറയും അല്ലെ. കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും നമുക്ക് 2 ഇത് വരുന്നുണ്ട് അല്ലെ. നമുക്ക് ഏതാണ് എന്താ പറയുന്നത് നമ്മള് ഏകാദശി അല്ലെ. അപ്പൊ 2 ഏകാദശി വരും. ശുക്ലപക്ഷത്തിലെ ഏകാദശിയും വരും, പിന്നെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയും വരും. അപ്പൊ അവിടെ ശുക്ലപക്ഷത്ത് അപ്പൊ ചന്ദ്രന്റെ വെച്ച് നോക്കിയാൽ ശുക്ലപക്ഷത്തിലും സൂര്യന്റെ ഗമനം വെച്ച് നോക്കുമ്പോൾ ഉത്തരായന മാസങ്ങളിലും ഭക്തർക്ക് ഏത് സമയം വേണമെങ്കിലും പ്രശ്നമില്ല. ഇച്ഛാ മൃത്യു വരിച്ചിട്ടുള്ള ഭീഷ്മർ അല്ലെ ഉത്തരായണം നോക്കി കിടന്നു എന്ന് പറയുന്നെങ്കിലും അത് ഭഗവാനെയാണ് നോക്കിക്കിടന്നത് എന്നാണ് അവിടെ പറയുന്നത്. ഉത്തരായണം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ളതാണ് അത് പറയുന്നതെന്നാണ് പറയുന്നത്. ശരിക്കും ഋതുവിനെ നോക്കിയല്ല കിടന്നത്. കാരണം എന്താണ്? ഭക്തനാണ് അല്ലെ, ശുദ്ധ ഭക്തനാണ്. എപ്പം മരിച്ചാലും ഇച്ഛാമൃത്യുള്ള ആളാണ്. എപ്പം മരിച്ചാലും ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ ഭഗവാനെ കണ്ടു മരിച്ചത് കാരണം പാർത്ഥസാരഥി രൂപത്തിൽ സ്മരിച്ച് മരിച്ചത് കാരണം പാർത്ഥസാരഥി വൈകുണ്ഠത്തിൽ എത്തപ്പെടുകയും ചെയ്തു. അതാണ് ഇവിടെ പറയുന്നത്. പ്രയോഗ സിദ്ധ തർക്ക ശാസ്ത്ര വിചാരത്താലോ അല്ലെങ്കിൽ കാമ്യകർമ്മത്താലോ സംബന്ധമായ മിശ്രഭക്തർക്ക് ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ അനുകൂലമായ മുഹൂർത്തം ആവശ്യമാണ്. അപ്പൊ ശരിക്ക് ഉള്ള ഭക്തരല്ലെങ്കിൽ സൗകര്യം നോക്കണം, അനുകൂലമായിട്ടുള്ള മുഹൂർത്തം നോക്കണം. അവരെ ഉദ്ദേശിച്ച ഭഗവത്ഗീത 8:23 മുതൽ 26 വരെ അനുകൂലമായ മുഹൂർത്തങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. അതാണ് ഉത്തരായണം ദക്ഷിണായനം എന്നൊക്കെ ഞാൻ പറഞ്ഞത്. അതിൽ പറയുന്നതാണ്. ഹരേ കൃഷ്ണ ബുക്ക് എടുത്ത് നോക്കിക്കോളൂ. അതിന്റെ സമ്മറിയാണ് ഞാൻ പറഞ്ഞത്. ആഗ്രഹിക്കുന്ന നിമിഷം ദേഹം വെടിയാൻ വരെ കഴിവുള്ള വ്യർത്ഥനല്ലാത്ത യോഗിയാകുന്നതിനോളം പ്രാധാന്യം, അതായത് ഭീഷ്മരെ പോലെ അല്ലെ ഇച്ഛാമൃത്യു വരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു യോഗി ആകുന്നതിനോളം പ്രാധാന്യം ഈ അനുകൂല മുഹൂർത്തങ്ങൾക്ക് ഇല്ല. അപ്പൊ അനുകൂല മുഹൂർത്തം നോക്കി മരിക്കാനിരിക്കുന്നവർക്കാളും മെച്ചം ഏതാണ്? ഭഗവാനെ ധ്യാനിച്ച് ഏതായിട്ട് വ്യർത്ഥനല്ലാത്ത യോഗി. കാരണം എന്താ? ഭഗവാന് ഭക്തനാകുമ്പോ പിന്നെ ഒരു ആഗ്രഹങ്ങളും ഒന്നും ഇല്ല അല്ലേ. അപ്പൊ അവർക്ക് എപ്പോ വേണമെങ്കിലും മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് അനുകൂല മുഹൂർത്തങ്ങളില്ല എന്നാണ്. അത്തരമൊരു യോഗി തീർച്ചയായും മനസ്സാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ തക്ക കഴിവുള്ളവനായിരിക്കേണ്ടതാണ്. അതായത് ഏതാണ്? സമാധി അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കുന്ന ആളായിരിക്കണം അല്ലെ. ധ്യാനം സമാധി, ധ്യാനം കഴിഞ്ഞ് സമാധി അവസ്ഥയിൽ എത്തുന്ന ആളായിരിക്കണം. ഭഗവത് പാദ പങ്കജങ്ങളെ പത്മങ്ങളെ വ്യാപൃതമാകുന്നതിലൂടെ മനസ്സിനെ അനായാസേന കീഴടക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സാധ്യമാകും. അത്തരം സേവനങ്ങളിലൂടെ ക്രമേണ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ താനെ വ്യാപൃതമായി തീരും. പരിപൂർണനിൽ വിലയിക്കാനുള്ള ഉപായമാണിത്. ഇപ്പൊ അംബരീഷനെ പോലെ മനസ്സിനെ നിയന്ത്രിച്ച് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും
എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കാനും അല്ലെ സാധിക്കണം. അല്ലെങ്കിൽ ഒരു ഇന്ദ്രിയങ്ങളെങ്കിലും എന്താണ് ശരിക്കും ഭഗവാനെ സേവിക്കാനായിട്ട് ഉപയോഗിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഇന്ദ്രിയത്തിനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. നമുക്കിപ്പോ നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ശ്രമിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റൂല അല്ലെ. നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ പറ്റുമോ? നാവിന്റെ രുചി നമുക്ക് വേണ്ടതുപോലെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ നാവ് കൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കാനായിട്ട് നമുക്ക് എന്നും സാധിക്കുന്നുണ്ടോ? നമ്മൾ മാക്സിമം അതിനു വേണ്ടി ശ്രമിക്കുമെങ്കിലും 100% നമുക്കത് സാധിക്കുന്നുണ്ടോ അല്ലെ? അപ്പൊ ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തെ എങ്കിലും നമുക്ക് ശ്രവിക്കുന്നത്, നമ്മൾ പല പല കാര്യങ്ങൾ ശ്രവിക്കും അല്ലെ. അപ്പൊ ശ്രവിക്കേണ്ടി വരും, ഭൗതികതയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ശ്രവണേന്ദ്രിയത്തിനെയോ അല്ലെങ്കിൽ നാവിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തിനെയോ മനസ്സിനെയോ ഏതിനെങ്കിലും നമുക്ക് ഒന്നിനെങ്കിലും നിയന്ത്രിക്കാനായിട്ട് സാധിച്ചാലും മതി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ സാധിക്കുമെങ്കിൽ നമുക്ക് ഭഗവാനില് എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി പ്രണാമ. എല്ലാവർക്കും കൃഷ്ണാനന്ദ. കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ